إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي.
إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي بسم الله الرحمن الرحيم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം അല്ലാഹു നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റജബിന്റെ തിങ്കളാഴ്ച ദിവസം അല്ലാഹുവേ എല്ലാവർക്കും നീ മുഴുവനായും നീ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. നീ സഹായിക്കണേ അല്ലാഹ്. നിന്റെ പ്രത്യേകമായ സഹായം നൽകണേ അല്ലാഹ്. നിന്റെ പ്രത്യേകമായ തിരുനോട്ടം നൽകണേ തമ്പുരാനെ. അവരുടെ ഭവനങ്ങളിലെല്ലാം ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണേ അല്ലാഹ്.
ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അല്ലാഹു എല്ലാവർക്കും മുഴുവൻ ഉദ്ദേശങ്ങളും അല്ലാഹു സാധിപ്പിച്ചു കൊടുത്ത് സന്തോഷിപ്പിക്കട്ടെ. രോഗങ്ങൾ മാറാനും അല്ലാഹു തആല രോഗങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ, കുടുംബത്തിലുള്ള ഭവനങ്ങളിലുള്ള എല്ലാവരുടെ രോഗങ്ങളും അല്ലാഹു തആല മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പൂർണ്ണമായ ശമനം അല്ലാഹുവേ നീ നൽകണേ അല്ലാഹ്. കാമിലായ ശമനം നൽകണേ അല്ലാഹ്. പൂർണ്ണ ആരോഗ്യം നൽകണേ അല്ലാഹ്. ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അതുപോലെ കടങ്ങൾ വീട്ടിൽ കിട്ടാൻ അല്ലാഹുവേ കടങ്ങളെല്ലാം നീ വീട്ടിൽ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഹലാലായ സമ്പത്ത് ഞങ്ങളുടെ കരങ്ങളിലേക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്. കടങ്ങൾ എത്രയും പെട്ടെന്ന് നീ വീട്ടിൽ തരണേ അല്ലാഹ്. വീടിന്റെ പണി പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. പൂർത്തീകരിക്കണേ അല്ലാഹ്. തടസ്സങ്ങളൊക്കെ നീ തട്ടി നീക്കണേ അല്ലാഹ്. മക്കളെ നന്നാക്കണേ അല്ലാഹ്. മക്കൾക്ക് അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകളാണ് ദുആ വസിയത്തുകൾ അറിയിക്കുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എപ്പോഴെങ്കിലും ഒരു തവണയോ 2 തവണയോ നമ്മൾ വിട്ടുപോയാലും ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അത് പ്രത്യേകമായി വായിച്ച് എടുത്ത് ഇൻഷാ അല്ലാഹ് എഴുതി വെച്ച് ദുആ ചെയ്യും. അല്ലാഹു തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അല്ലാഹു തആല നമ്മുടെ പ്രാർത്ഥനകളും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. أرحم الراحمين يا الله. ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞുകൊണ്ടും അറിയാതെയും സാഹചര്യത്തിൽ അടിമപ്പെട്ടുകൊണ്ട് ചെയ്തു പോയ മുഴുവൻ പാവങ്ങളും പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. 100 വ്യക്തികളെ കൊന്ന വാളിന് നീ പുറത്തു കൊടുത്തിട്ടുണ്ട് അല്ലാഹുവേ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങൾ പാവികളാണ് റബ്ബേ. ഞങ്ങൾ ചെയ്ത പാവങ്ങൾ കാരണമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ നീ പരീക്ഷിക്കില്ല അല്ലാഹ്. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. ശേഷിക്കുന്ന ജീവിതം പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ജീവിതം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ തമ്പുരാനെ, ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു ഖബറുകളിൽ കഴിയുന്ന ഖബറാളികളുണ്ട് റബ്ബേ. അവർക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ അല്ലാഹ്. അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കി പരിലസിപ്പിക്കണേ അല്ലാഹ്. അവരുടെ ഖബറുകളെ നീ പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. സ്വർഗീയ ആരാമമാക്കണേ അല്ലാഹ്. സ്വർഗീയ വാതായനങ്ങൾ തുറക്കപ്പെടണേ അല്ലാഹ്. നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെയൊക്കെ നീ കാണിച്ചു കണ്ട് സന്തോഷിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിലുള്ള ധാരാളം ആളുകളും കടം കൊണ്ട് വലയുന്നവരാണ് റബ്ബേ. അല്ലാഹുവേ, കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നീ വീട്ടിക്കൊടുക്കണേ അല്ലാഹ്. വീട്ടിത്തരണേ അല്ലാഹ്.
അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് ഹലാലായ മാർഗത്തിലൂടെ നീ കാണിച്ചു തരണേ തമ്പുരാനെ. കടബാധ്യതകൾ ഏറിയിട്ട് റഹ്മാനെ വിഷമിക്കുന്ന വലയുന്നവരിൽ പെടുത്തല്ല അല്ലാ. കടക്കാരായി ഞങ്ങളെ ഒന്നും നീ മരിപ്പിക്കല്ല അല്ലാ. കടം കൊണ്ട് കടക്കെണിയിൽ പെടുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങൾ കടം വാങ്ങിച്ചത് വീട് വെക്കാനാണ്, ഞങ്ങൾ കടം വാങ്ങിച്ചത് മക്കളെ കെട്ടിക്കാനാണ്, ഞങ്ങൾ കടം വാങ്ങിച്ചത് ഞങ്ങൾക്ക് ചികിത്സിക്കാനാണ്, അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലാണ് ഞങ്ങൾ കടം വാങ്ങിച്ചത്. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ എല്ലാവിധേനയും റഹ്മാനെ കടത്തിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. അല്ലാഹുവേ രോഗികളേറെയുള്ള മജ്ലിസാണ് തമ്പുരാനെ, രോഗങ്ങൾക്കെല്ലാം പൂർണ്ണമായ ശമനം നൽകണേ അല്ലാ. രോഗങ്ങൾ തരുന്നവൻ നീയാണല്ലാ. നീ വിചാരിക്കാതെ എത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചാലും രോഗത്തിന് ശമനം കിട്ടുകയില്ല അല്ലാ. നിന്റെ അടുക്കലാണ് എല്ലാറ്റിനും ശമനമുള്ളത്. അല്ലാഹുവേ രോഗങ്ങൾക്കെല്ലാം പൂർണ്ണ ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. പൂർണ്ണമായ ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ തൃപ്തിയിലായി നിന്റെ ത്വാഅത്തിലായി ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ. അല്ലാഹുവേ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങളുടെ ആയുസ്സിൽ നീ നൽകണേ തമ്പുരാനെ. വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, അതിനെത്രയും പെട്ടെന്ന് അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ അടുപ്പിക്കണേ അല്ലാ. എത്രയും പെട്ടെന്ന് അവരുടെ ആഗ്രഹങ്ങൾ പൂവണിയിച്ചു കൊടുക്കണേ തമ്പുരാനെ, പൂർത്തീകരിക്കണേ അല്ലാ. അല്ലാഹുവേ തമ്പുരാനെ, വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട് റഹ്മാനെ, അല്ലാഹുവേ അത് പൂർത്തീകരിക്കണേ അല്ലാ. തടസ്സങ്ങൾ കണ്ണീറുകളും സിഹ്റും ഐനും ദുൽമും മക്റും ഹസദും എല്ലാ ശർറുകളും നീ തട്ടി നീക്കണേ തമ്പുരാനെ. വീടിന്റെ പണി തുടങ്ങി വെച്ചവർക്ക് പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ മക്കളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. മക്കളുടെ പരീക്ഷകളിൽ വിജയം നൽകണേ അല്ലാ. ഉന്നതമായ വിജയങ്ങൾ നൽകണേ അല്ലാ. അവരെയൊക്കെ നീ വഴിപിഴപ്പിക്കാതെ ഞങ്ങൾക്ക് നീ കൺകുളിർമയുള്ള മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ റഹ്മാനെ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ട് റബ്ബേ. മക്കള് മദ്യപിക്കുന്നുണ്ട്, മക്കൾ ലഹരിക്ക് അടിമപ്പെട്ടുപോയി, മക്കളുടെ പഠനത്തിന്റെ നിലവാരത്തിൽ അല്ലാഹുവേ അങ്ങനെ മക്കളുടെ അനുസരണയുടെ വിഷയത്തിൽ എല്ലാറ്റിലും വിഷമിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട് റബ്ബേ. അതിൽ നിന്നൊക്കെ മോചനം കൊടുക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. മക്കളെ നീ സൽസ്വഭാവികളാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ വീടുകളിൽ നീ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും നൽകണേ അല്ലാ. അല്ലാഹുവേ തമ്പുരാനെ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ഹദറത്തിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. നബിത്തങ്ങളുടെ ജിവാറിൽ എത്തിക്കണേ അല്ലാ. നബിത്തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ഈ മജ്ലിസിന് നീ ഇജാബത്ത് നൽകണേ അല്ലാ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മജ്ലിസാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങളെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ. മരിക്കുന്ന സമയം ഈമാനോടുകൂടി മരിപ്പിക്കണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസിന്റെ ശബ്ദം എവിടെയെല്ലാം ആരെല്ലാം ഇരുന്ന് കേട്ടത് ചെല്ലുന്നുണ്ടോ ആ ഭവനങ്ങളിൽ എല്ലാവിധേനയും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്ലിസിനെ സഹായിക്കുന്ന ഒരുപാട് ആളുകളെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരുന്ന സഹോദരിമാരുണ്ട് റബ്ബേ. അവരാരെയും നീ കൈവടിയല്ല അല്ലാ. അവർക്ക് നീ എല്ലാ മേഖലയിലും നീ പുരോഗതി നൽകണേ അല്ലാ. ഉയർച്ച നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസുകളെ നീ സ്വീകരിക്കണേ അല്ലാ. നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ ഖായിബാക്കല്ല അല്ലാ. പരിശുദ്ധ റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്ത് റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ ദുആഇനെ നീ ഖബൂലാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على جميع الأنبياء والمرسلين. ബഹുമാനികളെ, എല്ലാവരും നമ്മുടെ മജ്‌ലിസിനെ ഒന്ന് വിപുലപ്പെടുത്താൻ എല്ലാവരും ഒന്ന് പരിശ്രമിക്കണം. എങ്ങനെയാണ് മജ്‌ലിസിന് വിപുലം? ഒരു മജ്‌ലിസ്, ഏതൊരു കാര്യവും അത് വിപുലപ്പെടുത്തുന്നത് നിങ്ങളെ കൊണ്ടാണ്. നിങ്ങളാണ് അതിനെ വിജയിപ്പിക്കേണ്ടത് ഇൻഷാ അല്ലാഹ്. ഏകദേശം 4-5 മാസമായി ഞാൻ തുടങ്ങിയിട്ട് സ്ഥിരമായി പങ്കെടുക്കുന്നവർ അൽഹംദുലില്ലാഹ് സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ട്. അള്ളാഹു നിലനിർത്തട്ടെ. അവർക്കിതിലൂടെ ഒരുപാട് ഫലങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. ഇതുവരെയും നാളിതുവരെയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ഇനിയും കാണിച്ചു കൊടുക്കട്ടെ. നമ്മയൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.